കുഞ്ഞുങ്ങൾക്ക് രാത്രിയാണ് ചുമ കൂടുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എന്തൊക്കെ സൂക്ഷിക്കാം? കുഞ്ഞിൻ്റെ മുറിയിൽ ഷീറ്റൊക്കെ തട്ടി വിരിച്ചിടുന്നത് കുഞ്ഞില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ വൈകിട്ടേന് മുന്നേ തന്നെ റെഡിയാക്കി വെക്കുക. കുഞ്ഞിന് നമ്മൾ നെബുലൈസേഷൻ കൊടുക്കുമ്പോൾ രാത്രി ഒരു 7 മണിക്ക് ശേഷം മാക്സിമം നെബുലൈസേഷൻ ചെയ്യാതിരിക്കാം. കാര്യം ചുമ നന്നായിട്ട് ഇളകി കഴിഞ്ഞ് രാത്രി കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വീട് തൂക്കുന്നതാവട്ടെ അതെല്ലാം സന്ധ്യയ്ക്ക് മുന്നേ ചെയ്യുക. സന്ധ്യയ്ക്ക് ശേഷമാണെങ്കിൽ ജസ്റ്റ് തുടച്ചെടുക്കാൻ മാത്രം നോക്കുക. രാത്രിയൊക്കെ കൂടുതലും സ്പൈസി അതുപോലെ എണ്ണയുള്ള ആഹാരം കൊടുക്കാതെ നോർമൽ ഫുഡ് നമ്മൾ കൊടുക്കാൻ നോക്കുക. ആഹാരം കഴിച്ച് 1-2 മണിക്കൂറിന് ശേഷം മാത്രം കുഞ്ഞിനെ ഉറങ്ങാൻ അനുവദിക്കുക. രാത്രി ചെറിയ ചൂടുവെള്ളം കുഞ്ഞിന് ധാരാളമായി ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. തൊണ്ടയിൽ ഇറിറ്റേഷനൊക്കെ അത് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. രാത്രി കിടക്കുന്ന സമയത്ത് ചരിച്ചോ കമഴ്ത്തിയോ കുഞ്ഞിനെ കിടത്താൻ വേണ്ടി നോക്കുക. ഇടയ്ക്ക് ചുമ കൊണ്ട് എണീക്കുവാണെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം കൊടുത്തിട്ട് നിൽക്കുന്നില്ല, നല്ല കണ്ടിന്യൂസ് ചുമയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ തന്നിരിക്കുന്ന മെഡിസിൻ വേണമെങ്കിൽ നെബുലൈസേഷനും കൊടുക്കാം. വീസിങ് വന്നിട്ടുള്ള ഒരു കുഞ്ഞാണെങ്കിൽ വീട്ടിൽ വെച്ച് നൈറ്റ് ഒരിക്കലും നെബുലൈസേഷൻ ചെയ്യാതിരിക്കുക. അൺകൺട്രോൾഡ് ചുമയാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ പോവുക.